ബെഡ്ഷീറ്റിന്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷേ ഇത് സ്പെഷ്യൽ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ഡബിൾ ബെഡ്ഷീറ്റ് നേച്ചർ സ്പ്രിന്റിന്റെ, അതിനോടൊപ്പം തന്നെ 5 സിംഗിൾ ബെഡ്ഷീറ്റിന്റെ ഏറ്റവും വലിയ കളക്ഷൻ. അതിന് മുന്നത്തെ ഷോയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ പാക്ക് ഓഫ് 5 ആയിരുന്നു 1999. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ 10 ബെഡ്ഷീറ്റോടൊപ്പം തന്നെ 15 പില്ലോ കവറും നിങ്ങൾക്ക് 1999 ആയിട്ടാണ് കാത്തിരിക്കുന്നത്. 3D ബെഡ്ഷീറ്റ്സ് ആണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം 3D ലോകമാണ്. 3D ലോകം, 3 ഡയമെൻഷൻ ബെഡ്ഷീറ്റ് ഇപ്പോഴും നമുക്ക് ഡിമാൻഡ് ആണ്. ഓരോ ബെഡ്ഷീറ്റിനും ഓരോ പ്രിന്റുകൾ. അത് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഡബിൾ ബെഡ്ഷീറ്റ് ഓക്കെ നമ്മുടെ വീട്ടിൽ ആവശ്യം വരും. അതുപോലെ തന്നെ സിംഗിൾ ബെഡ്ഷീറ്റ് മുതിർന്നവരുണ്ടെങ്കിൽ അവരുടെ ബെഡ്റൂമിലേക്ക് പായലിൽ നമുക്ക് വിരിക്കാനായിരുന്നാലും ശരി, കയറ് കെട്ടിൽ നമുക്ക് യൂസ് ചെയ്യാനും, പ്ലാസ്റ്റിക് കെട്ടിൽ യൂസ് ചെയ്യാനായിരുന്നാലും ശരി, കുട്ടികളുടെ സിംഗിൾ റൂം ആണെങ്കിൽ അവരുടേതായ ബെഡിൽ യൂസ് ചെയ്യാനും പെർഫെക്റ്റ് ആയിരിക്കും. എന്ത് ഭംഗിയാണ് ഓരോ ബെഡ്ഷീറ്റും കാണുന്ന സമയത്തുണ്ടല്ലോ, വാരി ഇങ്ങനെ എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ തോന്നും. അതാണ് ബെഡ്ഷീറ്റിനായിട്ട് നാപ്തോളിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം നമുക്ക് ബെഡ്ഷീറ്റുകളെല്ലാം ആവശ്യമാണ്. 1990 എൻ്റെ കോമ്പോ മേടിച്ചു കഴിഞ്ഞാൽ കുറെ കാലത്തേക്ക് വേറെ ബെഡ്ഷീറ്റിന് ആവശ്യമൊന്നും വരുന്നില്ല. പെർ പീസ് 80 രൂപ, ബെഡ്ഷീറ്റിന് 80 രൂപ, പില്ലോ കവറിന് 80 രൂപ. എവിടെ കിട്ടും? വരൂ 3D ലോകത്തേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. ഫസ്റ്റ് ബെഡ്ഷീറ്റ് നാപ്തോളിൽ നിങ്ങൾ കാണുന്ന ഡബിൾ ബെഡ്ഷീറ്റ് ആണ്. ഇതിൽ നമുക്ക് യെല്ലോ കളർ ബേസിലാണ്. എന്ത് വലിയ ബിഗ് ഫ്ലോറലിന്റെ പ്രിന്റ് ആണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. മാച്ചിങ് ആയിട്ട് ഒന്നല്ല 2 പില്ലോ കവർ ഡബിൾ ബെഡ്ഷീറ്റിന് വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്ഷീറ്റ് ആണെങ്കിൽ അടുത്ത ബെഡ്ഷീറ്റ് അടുത്ത ബെഡ്ഷീറ്റ് നമുക്ക് നല്ല ഫ്ലവറിന്റെ തീമിലാണ്. അതിനോടൊപ്പം തന്നെ റോസ് ബേസ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ സ്വാൻ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കാണാൻ തന്നെ നല്ലൊരു ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ. അപ്പൊ നല്ല എന്താ പറയാ, അതിലും നമുക്ക് റോസ് ഒക്കെ കൊടുത്തിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ കണ്ടു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഫസ്റ്റ് നമ്മൾ കണ്ടു, സെക്കൻഡ് നമ്മൾ കണ്ടു, ടോട്ടലി ഡിഫറെന്റ് ആണ് മൂന്നാമത്തെ. അതായത് നമുക്കറിയാം സൺഫ്ലവറിന്റെ തോട്ടത്തിനകത്ത് പോയ ഒരു ഫീല്, ബട്ടർഫ്ലൈനെ കാണാം 3D യില്. അത് എന്ത് ഭംഗിയായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ ഒരു ഷെയ്ഡിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ 3 ബെഡ്ഷീറ്റ് ആണ്. മാച്ചിങ് ആയിട്ട് ഒന്നല്ല 2 ബെഡ്ഷീറ്റുകൾ, നമുക്ക് 2 പില്ലോ കവർ ആണ് നമുക്ക് വരുന്ന ഓരോ ബെഡ്ഷീറ്റ്. ഡബിൾ ബെഡ്ഷീറ്റിനോടൊപ്പം ഇത് 3 ബെഡ്ഷീറ്റ് കണ്ടു, ഡബിൾ ബെഡ്ഷീറ്റ്. അടുത്ത 4ാമത്തെ ബെഡ്ഷീറ്റ്. അടുത്ത ബെഡ്ഷീറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ റോസിന്റെ ബെഡ്ഷീറ്റ് ആണ് നമുക്കായി കാത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള കളർ കോമ്പിനേഷൻ നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ വലിയ റോസിന്റെ പ്രിന്റ് ആണ് നമുക്ക് കൊടുത്തേക്കുന്നത്. ഒരെണ്ണം ഇതുപോലെ നമുക്ക് ഇവിടെ ഒന്നും അങ്ങനെ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. നല്ലൊരു പില്ലോ കവേഴ്സും ഇതിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ഒരു കളർ നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് ടോട്ടലി ഡിഫറെന്റ് ആണ് കേട്ടോ. നമുക്ക് ഇനി ഇത്ര നേരം നമ്മൾ പുറത്തായിരുന്നു, ഇനിയിപ്പോ കടലിനടി പോയാലോ അങ്ങനത്തെ ഒരു ഫീലാണ്. വളരെ സോഫ്റ്റ് ആണ്, ബ്രീത്തബിൾ ആണ്. മാത്രമല്ല എല്ലാ ക്ലൈമറ്റിലും നമുക്ക് സെറ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഈ വാട്ടർ ഡ്രോപ്പ് ഒരു ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നു. ഡോൾഫിന്റെ ആ ഒരു പിക്ചേഴ്സ് എല്ലാം അതാണ് നമുക്ക് 3 ഡയമെൻഷൻ ബെഡ്ഷീറ്റ്. പക്ഷെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപ കൊടുക്കേണ്ടി വരും നോക്കാം. 1196 രൂപ. ഇനി നിങ്ങൾ പെർ പീസില് 80 രൂപ മാത്രം ഏകദേശം നിങ്ങൾ കൊടുക്കുന്നുള്ളൂ. ഇത്രയും നിങ്ങൾ ചെലവഴിക്കുന്നുള്ളൂ. ബെഡ്ഷീറ്റ് നമ്മൾ കാണുന്നു, ഈ ബെഡ്ഷീറ്റ് മാത്രമാണോ? മാച്ചിങ് ആയിട്ട് 2 പില്ലോ കവർ ഉണ്ട്. ഇനി സിംഗിൾ ബെഡ്ഷീറ്റ്. അതിനോടൊപ്പം തന്നെ സിംഗിൾ ബെഡ്ഷീറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല സൺഫ്ലവറിന്റെ തീമിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് സൺഫ്ലവർ പോലത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്ലവർ, നമുക്ക് ആ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ മാച്ചിങ് ആയിട്ടുള്ള ഒരേ ഒരു പില്ലോ കവർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് റോസ് ആണ്, ഹണികോം ഡിസൈനിൽ. അതിലും റെഡ് റോസ് കൊടുത്തിട്ട് നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള 3D പ്രിന്റ് ആണ്. അതിലും മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് പില്ലോ കവറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ അടുത്ത ഒരു ബെഡ്ഷീറ്റിലേക്ക് നമുക്ക് നോക്കാം. അതായത് ബെഡ്ഷീറ്റുകൾ ആവശ്യമാണ്. മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ബെഡ്റൂമിലേക്ക് സിംഗിൾ ബെഡില് നമുക്ക് വിരിക്കാനായിട്ട് സാധിക്കുന്ന സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു പില്ലോ കവർ, സിംഗിൾ ബെഡ്ഷീറ്റ് ഒരു പില്ലോ കവർ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ 3 സിംഗിൾ ബെഡ്ഷീറ്റ് ആയി. ഇത് 4ാമത്തെ സിംഗിൾ ബെഡ്ഷീറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ബ്ലൂ ബേസിലെ ഫ്ലോറൽ തീം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഭംഗി നമുക്ക് കാണുന്നുള്ളൂ. നോക്കാം, അതേ പ്രിന്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് പില്ലോല്. അതിനാൽ തന്നെ ഇതൊന്നും കളർ ഫാസ്റ്റ് മെറ്റീരിയൽ, കളർ പോകുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. ബ്രീത്തബിൾ ആണ്, എല്ലാ ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ. കറക്റ്റ് ലെങ്ത്. അടുത്തതായിട്ട് നമുക്ക് ബ്ലാക്ക് റെഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീസണൽ ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണ്. അതിൽ മാച്ചിങ് ആയിട്ടുള്ള ഒരു പില്ലോ കവറാണ്, സിംഗിൾ പില്ലോ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നല്ല സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്, നല്ല ലെങ്ത് ഉണ്ട്, നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കുന്നു. അപ്പൊ ടോട്ടലി 10 എണ്ണം, 5 വലുതും 5 നമുക്ക് 5 സിംഗിൾ ബെഡ്ഷീറ്റും കാത്തിരിക്കുന്നു. ഇനി നമ്മൾ വാഷ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ കളർ പോകുന്നുള്ളത് പറയുന്നതല്ല, കളർ പോവല്ല എന്ന് നമ്മൾ പറയുന്നില്ല, അത് പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. അതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇവിടെ എല്ലാ ബെഡ്ഷീറ്റും നമുക്ക് നോർമൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിനോടൊപ്പം നമുക്ക് ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. 1990 10 ബെഡ്ഷീറ്റ്, അതായത് 5 ഡബിളും 5 സിംഗിൾ ബെഡ്ഷീറ്റും മാച്ചിങ് ആയിട്ട് പില്ലോ കവേഴ്സ് 15 എണ്ണം വരുന്നുണ്ട്. അതും പെർ പീസ് കോസ്റ്റ് 80 രൂപ മാത്രമേ വരുന്നുള്ളൂ. വെറും ഒരു 80 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു പില്ലോ കവർ വാങ്ങാൻ പറ്റും. പക്ഷേ നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ പില്ലോ കവർ മാത്രമല്ല ഒരു ബെഡ്ഷീറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയ്ക്കും ക്വാളിറ്റി ആയിട്ടും അതും 3D ബെഡ്ഷീറ്റ്സ് ആണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. കളർഫുൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ആണ്. അപ്പോൾ ഓരോരോ ബെഡ്ഷീറ്റ്സും കാണുന്ന സമയത്ത് നമുക്ക് അറിയാൻ സാധിക്കുന്നത് എന്തുമാത്രം ഭംഗിയാണെന്ന്. അപ്പോൾ ആ ഒരു ഫ്ലോറൽ തീം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തീമാണ്. അപ്പോൾ കളർ കോമ്പിനേഷൻ അതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നത് എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, നെടുമ്പാശ്ശേരി, കണ്ണൂർ, കോട്ടയം, കാസർഗോഡ്, പത്തനംതിട്ട ആയിക്കോട്ടെ. ഇപ്പൊ നെടുമ്പാശ്ശേരി ആയിരുന്നാലും ശരിയിൽ ഏത് ജില്ലയും സ്ഥലമായിരുന്നാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. ഇവിടെ ഓരോ ബെഡ്ഷീറ്റിന് ഓരോ ഭംഗി, ഓരോ പ്രിന്റ്, കളർ കോമ്പിനേഷനും അങ്ങനെ
തന്നെയാണ്. അതിനാൽ തന്നെ വീട്ടിലെ എല്ലാ ഏജ് കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാരുടെ എല്ലാവരുടെ ബെഡ്റൂമിലേക്കും സെറ്റ് ആവുന്ന ബെഡ്ഷീറ്റുകളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. സിംഗിൾ ബെഡ്ഷീറ്റ് വേണോ ഉപയോഗിച്ചോളൂ. ഇനിയിപ്പോൾ ഡബിൾ ബെഡ്ഷീറ്റ് ഉപയോഗിച്ചിട്ട് സിംഗിൾ ബെഡ്ഷീറ്റ് ഒരു പുതപ്പായിട്ട് ഉപയോഗിക്കണോ അതും നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി വീട്ടിൽ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന ഹൈജീനായിട്ട് കൊണ്ടുപോയിക്കോളൂ. ബോർഡേഴ്സ് എല്ലാം സ്റ്റിച്ചിങ് ആണ്. ഡബിൾ ബെഡ്ഷീറ്റ് എല്ലാം തന്നെ ഒരേ സൈസാണ്, സിംഗിൾ ബെഡ്ഷീറ്റ് എല്ലാം തന്നെ ഒരേ സൈസാണ്. അതിനാൽ തന്നെ നിങ്ങൾ പുറത്തുപോയി മേടിക്കേണ്ട നമുക്ക് ഉദ്ദേശം നമുക്ക് വേണ്ട. ഒറ്റയ്ക്ക് നമുക്ക് ബൾക്കായിട്ട് മൊത്തത്തിൽ മേടിച്ചാൽ അതിൻ്റെതായിട്ടുള്ള ലാഭം നമുക്ക് വരുന്നുണ്ട്. ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് 14 ജില്ലകളിൽ നിന്ന് എവിടെ നിന്ന് കണ്ടാൽ നിങ്ങളുടെ പിൻകോഡ് പറയുക, ഈ കോഡ് പറയുക, ഓർഡർ പ്ലേസ് ചെയ്യുക, നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അതിനുശേഷം ക്യാഷ് കൊടുത്താൽ മതിയല്ലോ. കോഴിക്കോടുകാർ കാണുവാണെങ്കിൽ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ. ഒരു കല്യാണത്തിന് പോകുന്ന സമയത്ത്, ഒരു ഹൗസ് വാമിങ്ങിന് പോകുന്ന സമയത്ത്, ഏതൊരു നല്ലൊരു സമയത്ത് പോലും നമുക്ക് ഇതുപോലെ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മികച്ച ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷൻ ആയിട്ടാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ആവശ്യമാണ്. ഇതുപോലെ നമുക്ക് ഏതൊരു ഒക്കേഷൻ വരുമ്പോഴും, ഗസ്റ്റ് വരുന്ന സമയത്തും ഇല്ല ഫാമിലി മെമ്പേഴ്സ് വരുന്ന സമയത്തും ഇത് യൂസ് ചെയ്യാം. ഇവിടെ നമുക്ക് കാണുന്നത് എന്താണ്? 5 ഡബിൾ ബെഡ്ഷീറ്റ് ഇപ്പുറത്തുണ്ട്, 5 സിംഗിൾ ബെഡ്ഷീറ്റ് ഇപ്പുറത്തുണ്ട്, മാജിക് പില്ലോ കവർ 15 എണ്ണം ഉണ്ട്. ഇതിന് മുന്നത്തെ ഷോയിൽ 5 നമുക്ക് സിംഗിൾ ബെഡ്ഷീറ്റ് ഡബിൾ ബെഡ്ഷീറ്റിനൊക്കെ 1990 വരെ, പക്ഷേ നിങ്ങൾക്ക് 10 ബെഡ്ഷീറ്റും 15 പില്ലോ കവറും 1990 വരെയായിട്ടാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട്, നെടുമ്പാശ്ശേരി ആര് വേണമെങ്കിലും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. ബെഡ്ഷീറ്റുകൾ എന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് ഗസ്റ്റ് വരുമ്പോൾ അതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഭംഗി കാണത്തില്ല. ചില വീട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് 2 ബെഡ്ഷീറ്റ് കാണും. നമ്മൾ മാറ്റി ഉപയോഗിക്കുക, ഹൈജീൻ ഇല്ലാതെ ഉപയോഗിക്കുന്ന ആവശ്യമില്ല. ഇവിടെ മൊത്തത്തിൽ മേടിച്ചാൽ മൊത്തത്തിന്റെ ലാഭവും നമുക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ നമുക്ക് എല്ലാ ബെഡ്ഷീറ്റ്സ് എന്ന് പറയുന്നത് അത്രയ്ക്കും വെറൈറ്റി ആയിട്ടും ന്യൂ ലുക്കിലാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതുപോലെ കളർ കോമ്പിനേഷൻസ് ആയിരുന്നാലും ശരി, നല്ലൊരു കളർ കോമ്പിനേഷനിലും ശരി, ആ ഫ്ലോറൽ തീമിലും ശരി, പക്ഷെ എല്ലാം 3D ആണെന്നുള്ള ഒരു കാര്യം നമുക്ക് നോക്കണം. ബമ്പർ ഡീലാണ് ബെഡ്ഷീറ്റ് നാപ്തോൾ നടക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ലഭിക്കുന്നത് 10 ബെഡ്ഷീറ്റ് ആണ്. അതിന് നമുക്ക് മനസ്സിലാക്കുന്നത് 3D ബെഡ്ഷീറ്റുകളാണ്. അപ്പൊ 3 ഡയമെൻഷൻ ബെഡ്ഷീറ്റ്, അത് നാപ്തോളുടെ. നാപ്തോൾ എന്ന് പറഞ്ഞാൽ തന്നെ ബെഡ്ഷീറ്റിന് അത്രത്തോളം ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട്. ഒന്നുകൂടെ 3D ലോകത്തേക്ക് സ്വാഗതം. ഇവിടെ നമുക്ക് നോക്കാം, ബെഡ്ഷീറ്റിൽ വരുന്ന ആ ഒരു കളർ കോമ്പിനേഷൻ മാത്രമല്ല, പ്രിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കണ്ടല്ലോ, വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ്. കാണുന്ന സമയത്ത് അട്രാക്ട് ആവണം. ഇന്റീരിയറിൽ ഒരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന ബെഡ്ഷീറ്റ് നമ്മുടെ ബെഡ്റൂമിൽ ബെഡ്ഷീറ്റ് വെച്ചാൽ മാച്ചിങ് ആയിട്ട് 2 പില്ലോ കവർ വരുന്നുണ്ട്. അടുത്ത ഒരു ബെഡ്ഷീറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല കളർ കോമ്പിനേഷൻ, നല്ല പേർപ്പിളും അതിൽ റോസും സീസണൽ ഫ്ലവേഴ്സും സ്വാൻ നമുക്ക് അതിനകത്ത് വന്നിട്ട് മാച്ചിങ് ആയിട്ടുള്ള 2 പില്ലോ കവർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലും റോസ് പ്രിന്റ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ കണ്ടു കഴിഞ്ഞ് മൂന്നാമത്തെ നല്ല വൈബ്രന്റ് കളർ വന്നോളൂ. ഇവിടെ നമുക്ക് അരയണങ്ങളുടെ പ്രിന്റ് ആണെങ്കിൽ ഇവിടെ നമുക്ക് ബട്ടർഫ്ലൈ ആണ്. നമുക്ക് സൺഫ്ലവറിന്റെയും അതുപോലെ ബട്ടർഫ്ലൈയുടെയും, അത് എന്ത് വലിയ ബട്ടർഫ്ലൈ ആണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ബെഡ്റൂമിലേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ 1 2 വരുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഡബിൾ ബെഡ് എന്ന് പറയുമ്പോൾ നല്ല ലെങ്ത് ആണ്. 7 വീതിയും 7 നീളം നമുക്ക് ഏകദേശം വരുന്നുണ്ട്. തീർച്ചയായും. അടുത്ത ഒരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് വലിയ റോസിന്റെ പ്രിന്റ് ആണ്. നല്ല റോസും അതിനോടൊപ്പം തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല എന്താ പറയാ മരത്തിന്റെ ആ കിളകളൊക്കെ ആയിട്ട് അതും നല്ല കാണാൻ ഭംഗിയാണ്. റോസ് മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള സീസണൽ ഫ്ലവേഴ്സ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മാച്ചിങ് ആയിട്ട് ഇതിലും 2 പില്ലോ കവേഴ്സ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പൊ 2 വലിയ പില്ലോ കവേഴ്സ് ആണ്. അപ്പൊ 4ാമത്തെ കണ്ടു കഴിഞ്ഞു, 5ാമത്തെ കംപ്ലീറ്റ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്ര നേരം നമ്മൾ പുറത്തായിരുന്നു, ഇനി കടലിനടിയിലോട്ട് പോയാലോ. ഡോൾഫിന്റെ പ്രിന്റ് മനസ്സിലാക്കാം. കടലിനടിയിൽ കാണുന്ന ആ ഒരു ഭംഗിയാണ് നമുക്ക് ഈ ബെഡ്റൂമിൽ ഈ ബെഡ്ഷീറ്റ് നമുക്ക് വന്നിരിക്കുന്നത്. വാട്ടർ ഡ്രോപ്സ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ മാച്ചിങ് ആയിട്ട് പില്ലോ കവറും അതുപോലെ തന്നെയാണ്. ഇനി നിങ്ങൾ മാർക്കറ്റിൽ പോയി മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, 1196 ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്. അതും 3 ഡയമെൻഷൻ ബെഡ്ഷീറ്റ്. ഇവിടെ പെർ ബെഡ്ഷീറ്റ് പെർ പീസ് കോസ്റ്റ് 80 രൂപ. ഈ ബെഡ്ഷീറ്റിന് 80 രൂപ, ഈ പില്ലോ കവർ 80 രൂപ. ഇവിടെ കിട്ടും. തീർച്ചയായും നാപ്തോൾ മലയാളത്തിൽ കിട്ടാനുള്ള സാധ്യതയെ നമുക്ക് മാക്സിമം നിങ്ങൾക്ക് ലഭിക്കുന്നുള്ള. ഇവിടെ നമുക്ക് സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. ഇതും സൺഫ്ലവർ തീമിലാണ് നമുക്ക് ഇതുപോലെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് മാത്രമല്ലാണ്ട് ഇതിനോടൊപ്പം തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ വടകരക്കാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു. അടുത്തൊരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് നല്ല നമുക്ക് നോക്കുകയാണെങ്കിൽ ഹണികോം ഡിസൈനിൽ വലിയ നമുക്ക് റോസിന്റെ പ്രിന്റിലാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള സിംഗിൾ പില്ലോ ആണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ ഇവിടെ രണ്ടാമത്തെ കണ്ടു കഴിഞ്ഞാൽ മൂന്നാമത്തേക്കിലേക്ക്. മൂന്നാമത്തെ സിംഗിൾ ബെഡ്ഷീറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. വളരെ ഭംഗിയായിട്ട് നമുക്ക് തീർത്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ സിംഗിൾ ബെഡ്ഷീറ്റ് മുതിർന്ന ആൾക്കാർ വീട്ടിലുണ്ട്, അല്ലെ കൊച്ചുകുട്ടികളുടെ റൂമിലേക്ക് എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ക്യാരി ചെയ്യാം. അടുത്ത ബെഡ്ഷീറ്റ് കാണാം. സിംഗിൾ ബെഡ്ഷീറ്റ് ബ്ലൂ ബേസിലാണ്, ഫ്ലോറൽ തീമാണ്. അതും നമുക്ക് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആയതുകൊണ്ട് അത്രയും ഭംഗി നമുക്ക് തോന്നിക്കാം. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ, അത് നമുക്ക് മാച്ചിങ് ആയിട്ട് പില്ലോ കവർ ഒക്കെ 1 ഓക്കെ, 2 ഒക്കെ നമ്മൾ കിട്ടണമെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കും. തീർച്ചയായിട്ടും. പക്ഷേ ഇത് നിങ്ങൾക്ക് ഒരു പുതപ്പായിട്ട് വേണോ, നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ഇതുപോലെ ബെഡ്ഷീറ്റ് ആയിട്ട് പുതപ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നു. സിംഗിൾ ബെഡ്ഷീറ്റിന്റെ നമുക്ക് 5ാമത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ല കളർ കോമ്പിനേഷൻ ആണ്. ബ്ലാക്കും വൈറ്റും റെഡും ആയിട്ട്, അതും സീസണൽ ഫ്ലവേഴ്സ് ആണ്. കുറെ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത്രയും വൈബ്രന്റ് കളർ ആണ്, കളർ പോകുന്നുള്ള ഒരു ഡൗട്ട് അല്ലെ. അത് ഉറപ്പാണ്. ഇതാ കണ്ടല്ലോ, ഇവിടെ ഡാർക്ക് കളർ നമുക്ക് ഏറ്റവും നല്ല കളേഴ്സ് 2 എടുത്ത് വെച്ച് നമ്മൾ വാഷ് ചെയ്ത് കാണിച്ചു തരുന്നത്. ആ വെള്ളത്തിൽ എന്തെങ്കിലും മിക്സ് ആയിട്ടുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എല്ലാ ക്ലൈമറ്റിലും ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിനോടൊപ്പം വാഷ് ചെയ്യാം. ബമ്പർ ഡീൽ നാപ്തോളിലൂടെ നിങ്ങൾക്ക് വരുന്ന ഈ ഒരു 10 ബെഡ്ഷീറ്റ്
ബെഡ്ഷീറ്റുകളാണ് വന്നിരിക്കുന്നത്. 1999 രൂപ മാത്രമാണ് നിങ്ങൾ ചെലവഴിക്കുന്നത്. പെർ പീസ് കോസ്റ്റ് 80 രൂപ മാത്രം. വെറും 80 രൂപയ്ക്കായിട്ടാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അപ്പോൾ പെർ പീസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 80 രൂപയ്ക്ക് എവിടെ കിട്ടും? പക്ഷേ നാപ്തോൾ മലയാളത്തിലൂടെ നിങ്ങൾക്കായി ഏറ്റവും നല്ലൊരു ഡീലാണ് കാത്തിരിക്കുന്നത്. ഇതുപോലെ കുറേ ജില്ലക്കാർ വിളിക്കുന്നുണ്ട്. ഓരോരോ നമുക്ക് കളേഴ്സ് നമുക്ക് കാണുമ്പോൾ അത്രയ്ക്കും വൈബ്രന്റ് ആണ്, അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറിലാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗി മാത്രമല്ല, അട്രാക്റ്റീവ് ഡിസൈൻ ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എല്ലാവരെയും കൊണ്ട് വാങ്ങുന്ന ഒരു വിലയാണ്. ഒരു ബമ്പർ ഡീൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വാങ്ങേണ്ട ആവശ്യമോ വരുന്നില്ല. വളരെ ശരിയാണ്. മാത്രമല്ല ഇവിടെ നമുക്ക് ബെഡ്ഷീറ്റുകളെല്ലാം വളരെ ആവശ്യമാണ്. ഒരു ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എന്തുമാത്രം ആവശ്യമായിരിക്കും, നമ്മൾ ഉപയോഗിക്കും. ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവർ വരുന്ന സമയത്ത് മാറ്റി വെക്കുക, ഒരു 2-3 എണ്ണം മാറ്റി വെച്ചാൽ അവർക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മലയാളിയുടെ വീട്ടിൽ മിനിമം 3-4 ബെഡ്റൂം ഒക്കെ കാണും. ആ സമയത്ത് ഇത്രയും ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. കാരണം വേറെ 5 ഡബിൾ ബെഡ്ഷീറ്റ് ഉണ്ട്, നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാം. ഇനി സിംഗിൾ ബെഡ്ഷീറ്റ് ആണോ, അവിടെ നമുക്ക് 5 വരുന്നുണ്ടല്ലോ. മഞ്ചേരിക്കാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന, എറണാകുളമായിരിക്കും നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന, പാലക്കാട് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇപ്പോൾ കോഴിക്കോടുകാർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സുൽത്താൻ ബത്തേരിക്കാർ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ എരുമേലിക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാക്കനാടുകാരാവട്ടെ, ഇപ്പോൾ തൃശ്ശൂരുകാരായിരുന്നാലും ശരി, കായംകുളംകാരായിരുന്നാലും ശരി, അങ്കമാലി ആയിരുന്നാലും ശരി, ഏത് ജില്ലയും സ്ഥലമായിരുന്നാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. എന്ത് ഭംഗിയാണ് ഓരോ ബെഡ്ഷീറ്റുകളും. ഓരോ ബെഡ്ഷീറ്റിന്റെ പ്രിന്റ് നമുക്ക് റിപ്പീറ്റ് ആവുന്നില്ല. മാത്രമല്ല ആ കോമ്പിനേഷൻ, ആ ഭംഗി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. മാത്രമല്ല ഇത് ബ്രീത്തബിൾ ആണ്, എല്ലാ ക്ലൈമറ്റും നമുക്ക് ഉപയോഗിക്കാം, പെട്ടെന്ന് ഉണക്കിയെടുത്ത് ഉപയോഗിക്കാം. നമുക്ക് ബോർഡേഴ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെയാണ് നമുക്ക് വന്നിരിക്കുന്നത് ബെഡ്ഷീറ്റുകളെല്ലാം തന്നെ ആവശ്യമാണ്. അതുമാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന ഓരോ ബെഡ്ഷീറ്റിന്റെ ഭംഗി, 3D ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എന്നും ഡിമാൻഡ് തന്നെയാണ്. അതാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. നാപ്തോളിന്റെ 3D ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എന്റെ കയ്യിൽ 5 ഡബിൾ ബെഡ്ഷീറ്റ് ഉണ്ട്, ഇപ്പുറത്ത് 5 സിംഗിൾ ബെഡ്ഷീറ്റ്, മാച്ചിക്കായിട്ട് 15 പില്ലോ കവർ. ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ 5 സിംഗിൾ ബെഡ്ഷീറ്റിന് അതിനൊക്കെ നിങ്ങൾ കൊടുക്കുന്ന വില 1990 രൂപ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് 10 ബെഡ്ഷീറ്റ് പില്ലോ കവറാണ് കാത്തിരിക്കുന്നത്. 5 ഡബിൾ ബെഡ്ഷീറ്റും 5 സിംഗിൾ ബെഡ്ഷീറ്റും നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ പില്ലോ കവേഴ്സും നിങ്ങൾക്കായി കാത്തിരിക്കുന്ന ഏറ്റവും നല്ല ഡീൽ, ഏറ്റവും നല്ല പ്രൈസ് പോയിന്റ് ആണ്. എല്ലാവരെയും കൊണ്ട് വാങ്ങാൻ പറ്റിയ അഫോർഡബിൾ പ്രൈസും കൂടി അതാണ് വേണ്ടത്. കാരണം ഒരു ബെഡ്ഷീറ്റ് നമ്മൾ സെപ്പറേറ്റ് പോയി കഴിഞ്ഞാൽ ഒരു 300-400 ഒക്കെ നമ്മൾ കൊടുത്ത് മേടിക്കാറുണ്ട്. പക്ഷെ എന്നും നമ്മൾ ഒരു കാര്യം നമുക്ക് തനിച്ചല്ല, ഒറ്റയ്ക്ക് നമ്മൾ മേടിക്കുകയാണെങ്കിൽ കാശ് കൂടുതലാണ്. മൊത്തത്തിന് മേടിച്ചാൽ അതിൻ്റെതായിട്ട് ലാഭമുണ്ട്. തീർച്ചയായിട്ടും. ഇവിടെ നിങ്ങൾക്ക് 5 ഡബിൾ ബെഡ്ഷീറ്റും 5 സിംഗിൾ ബെഡ്ഷീറ്റുമായിട്ടാണ് കാത്തിരിക്കുന്നത്. എല്ലാം ഫ്ലവർ തീമിലാണ്, എല്ലാം 3D പ്രിന്റിലാണ് നിങ്ങൾക്കായി വന്നേക്കുന്നത്. ഏറ്റവും നല്ല സൈസിലും അതിനോടൊപ്പം തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഡബിൾ ബെഡ്ഷീറ്റിന് നമുക്ക് നോക്കുകയാണെങ്കിൽ 2 പില്ലോ കവർ വെച്ച് നമുക്ക് 10 നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. 5 സിംഗിൾ ബെഡ്ഷീറ്റിന് 5 സിംഗിൾ പില്ലോ കവറും നമുക്കായി കാത്തിരിക്കുന്നു. അപ്പോ 1000 രൂപയിലേക്ക് ബെഡ്ഷീറ്റിൽ ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് ഇവിടെ നാപ്തോളിൽ തന്നെ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം പെർ പീസിന് 80 രൂപ മാത്രം. അപ്പൊ 3D ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഫസ്റ്റ് നമ്മൾ കാണുന്ന ബെഡ്ഷീറ്റ് യെല്ലോയിലും അതുപോലെ തന്നെ ബ്ലൂ ബേസിലുമാണ്. കൂടുതലും യെല്ലോ ആണ് നമുക്ക് വന്നിരിക്കുന്നത്. വലിയ വലിയ വൈറ്റ് കളറിലെ ഫ്ലോറൽ തീം നമുക്ക് മനസ്സിലാക്കാം. അതാണ് ആ ബെഡ്ഷീറ്റിന്റെ ഭംഗി. നമ്മൾ ഇന്ത്യയിലെ മാറ്റമൊന്നും ചെയ്യേണ്ട, ബെഡ്റൂമിൽ ബെഡ്ഷീറ്റ് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഭംഗി നമുക്കുണ്ടാവും. ഇത് ഫസ്റ്റ് ഡബിൾ ബെഡ്ഷീറ്റ് ആണെങ്കിൽ സെക്കൻഡ് ബെഡ്ഷീറ്റ് കാര്യം രണ്ടാമത്തെ ലൈറ്റ് ഷെയ്ഡ് ഉള്ള വോളൊക്കെ ആണെങ്കിൽ അവിടെ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് പെർഫെക്റ്റ് ആയിരിക്കും. ഇതുപോലെ ന്യൂലി മാരീഡ് കപ്പിൾ ആയിരുന്നാലും ശരിയില്ല, നിങ്ങളുടെ വീട്ടിൽ മാസ്റ്റർ ബെഡ്റൂമിന് ഇത് നന്നാവുമെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ പേർപ്പിൾ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു കളർ അടിപൊളിയായിരിക്കും. അടുത്ത ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സൺഫ്ലവറിന്റെ തോട്ടത്തിനിടയിൽ പോയ ഫീലാണ്. കാരണം സൺഫ്ലവർ പ്രിന്റ് ആണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെ ഏറ്റവും വലിയ പ്രിന്റ്, അതും 3D പ്രിന്റ് നമുക്ക് മനസ്സിലാക്കാം. 3 ഡയമെൻഷൻ പ്രിന്റ് എന്ന് നമുക്ക് ഡിമാൻഡ് ആണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ 2 എണ്ണം ഡബിൾ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. ഇത് 7 അടി വീതിയും 7 അടി നീളവും നമുക്ക് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നല്ല സ്റ്റിച്ചിങ് ആണ് വന്നിരിക്കുന്നത്. ഡബിൾ സ്റ്റിച്ചിങ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. വലിയ വലിയ റോസ് ആണ്. നിങ്ങളൊന്ന് നോക്കി ഒന്ന് സൂം ചെയ്യുന്ന സമയത്ത് സമയിക്കുമ്പോൾ കുറേ ആൾക്കാരാണ് ഈ ഒരു ബെഡ്ഷീറ്റിന് വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ 5 ഡബിൾ ബെഡ്ഷീറ്റും 5 സിംഗിൾ ബെഡ്ഷീറ്റും. മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറിൽ പോലും ആ ഒരു സെയിം കളർ കോമ്പിനേഷൻ ആ ഒരു ഫ്ലോറൽ തീം ഇതിനകത്ത് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കോമ്പിനേഷൻ. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇനി ബ്ലൂ ബേസ് ആണ്. കടലിനടിയിൽ കുറച്ച് പോയാലോ ഡോൾഫിന്റെ പ്രിന്റില് അതിന് നമുക്ക് കടലിനകത്ത് വരുന്ന ആ ഷാഡോസും അതുപോലെ തന്നെ ആ വാട്ടർ ഡ്രോപ്പ് ഒക്കെ ക്ലിയർ ആയിട്ട് കാണാം. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ ഉണ്ടല്ലോ, അതേപോലെയാണ്. ഒന്നല്ല 2 എണ്ണം. പക്ഷേ ഇവിടെ നിങ്ങൾ മാർക്കറ്റിൽ പോയി മേടിച്ചു കഴിഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റിന് 1196 രൂപ. പക്ഷേ ഇവിടെ നമുക്ക് പെർ പീസിന് 80 രൂപ അപ്രോക്സ്, അത്രേ ഉള്ളൂ. ഈ ബെഡ്ഷീറ്റിന് 80 രൂപ, ഈ പില്ലോ കവറിന് ഇവിടെ കിട്ടും. തീർച്ചയായിട്ടും കിട്ടുമെന്ന് നമുക്ക് പുറത്തറിയില്ല. പക്ഷെ നാപ്തോൾ മലയാളത്തിൽ സിംഗിൾ ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് 80 രൂപയാണ്. സമയം വെറും 14 മിനിറ്റ് ബാലൻസ് ഉള്ളത്. അതിനോടൊപ്പം തന്നെ സിംഗിൾ ബെഡ്ഷീറ്റിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു പില്ലോ കവർ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അത് മാത്രമല്ലാണ്ട് അതിന്റെ അടുത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഹണികോം ഡിസൈനിൽ നമുക്ക് റോസിന്റെ പ്രിന്റിലാണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ സിംഗിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ പില്ലോ കവർ നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇപ്പൊ മഞ്ചേരിയിൽ നിന്ന്, മാലുവിൽ നിന്ന്, എറണാകുളത്ത് നിന്നും, തൃശ്ശൂരിൽ നിന്ന്, കോഴിക്കോട് നിന്ന് കുറെ ആൾക്കാർ മറ്റന്നൂരിൽ നിന്ന് വിളിച്ചും ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. മൂന്നാമത്തെ സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. ഒരുപാട്
ഒരുപാട് പൂക്കളുടെ പ്രിന്റാണ്. ലൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് കളേഴ്സില് ഡാർക്ക് ഫ്ലോറല് ഒരു തീമാണ്. സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. മുതിർന്ന ആൾക്കാരുണ്ടോ വീട്ടിൽ കുട്ടികളുണ്ടോ ഉപയോഗിക്കാമല്ലോ. ഒരു പുതപ്പായിട്ട് പോലും നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ബെഡ്ഷീറ്റ് നമുക്ക് ബ്ലൂ ബേസിലാണ്. അത് വൈറ്റിൽ ആ ഒരു കോമ്പിനേഷനാണ്, വൈറ്റ് ഫ്ലോറിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിനാണ് ആ ഒരു ഭംഗി നമുക്ക് കാണുന്നത്. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ വരുന്നുണ്ട്. സിംഗിൾ ബെഡ്ഷീറ്റിന് ഓരോ പില്ലോ കവർ നമുക്ക് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് അടുത്തതായിട്ട് അഞ്ചാമത്തെ സിംഗിൾ ബെഡ്ഷീറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് റെഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് ഒരു പില്ലോയും നമുക്ക് സിംഗിൾ പില്ലോയും നമുക്ക് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലംകാർ കാണുവാണെങ്കിൽ വിളിക്കാം, എറണാകുളംകാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിളിക്കാം, തൃശ്ശൂർകാർ കാണുവാണെങ്കിൽ വിളിക്കാം, കോട്ടയംകാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇനി കളർ പോവില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് അത് പ്രൂവ് ചെയ്യണം. കാരണം കസ്റ്റമേഴ്സ് ടിവിയിലൂടെ കാണുന്നു, ഒരുപാട് ഡൗട്ടുകൾ കാണും. അത് ക്ലിയർ ചെയ്ത് തരേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ വാഷ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. കളർ പോകുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോർമലി വാഷ് ചെയ്യുന്ന എല്ലാ ഡ്രസ്സിനും വാഷ് ചെയ്യാം. അതുപോലെ തന്നെ ബോംബാറ്റീനാണ് നാപ്തോളില് ഈ ഡീല്, ഈ കോംബോ നിങ്ങൾക്ക് ഒറ്റ വിലയ്ക്ക് 1900 രൂപ. ഇതിനു മുമ്പേ 5 ബെഡ്ഷീറ്റുകളായിരുന്നു 1900 രൂപ. പക്ഷേ ഇവിടെ ഇപ്പോ ഷോയിലൂടെ 10 എണ്ണം, അതും പെർ പീസിന് 80 രൂപ മാത്രമേ ചെലവഴിക്കുന്നു. അതും നിങ്ങൾക്ക് 5 സിംഗിൾ ബെഡ്ഷീറ്റും 5 ഡബിൾ ബെഡ്ഷീറ്റുമായിട്ടാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. കുറേ ജില്ലയിൽ നിന്നും സ്ഥലത്ത് നിന്നും വിളിക്കുന്നുണ്ട്. ഇപ്പൊ മട്ടന്നൂരുകാർ കാണുവാണെങ്കിൽ വിളിക്കാം, ആലപ്പുഴക്കാർ കണ്ടുകൊണ്ടിരിക്കണം, ഒരു കല്യാണത്തിന് പോകുന്നുണ്ടോ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നു. കാസർഗോഡുകാർ കാണുവാണെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഏത് ജില്ലയും സ്ഥലമായിരുന്നാലും ശരി, ഒരു ന്യൂ ഇയർ വരുന്നുണ്ട്, ഒരു നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ഒരു വിഷുക്കനി അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ പഴയ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുതിയ ബെഡ്ഷീറ്റ്സ് ഒക്കെ നമ്മൾ വിരിക്കാറുണ്ട്. അപ്പം നമ്മുടെ പഴയ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുള്ള സമയമായെന്ന് ആലോചിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ഡീൽ ഏറ്റവും നല്ല ഡീലായിരിക്കും. കാരണം നിങ്ങൾക്ക് 10 ബെഡ്ഷീറ്റാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. 5 ഡബിളും 5 സിംഗിളുമായിട്ടാണ് മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറുണ്ട്. സമയം വെറും 12 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. വളരെ ശരിയാണ്. ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ വരും മഴക്കാലത്തേക്ക് നമ്മുടെ വീട്ടിലെ ബെഡ്ഷീറ്റ് പറഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഉണക്കിയെടുക്കാനായിട്ട്. ആ സമയത്ത് വേറെ ബെഡ്ഷീറ്റുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാകും. പക്ഷേ അവിടെ നമുക്ക് വേണ്ടത് ഈ ബെഡ്ഷീറ്റുകളാണ്. ഇത്രയും മൊത്തത്തിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ മാറ്റി മാറ്റി ഉപയോഗിക്കാം. വാഷ് ചെയ്താൽ ഹൈജീനാണ് നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല എന്നും പുതിയതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാം. ഇപ്പോൾ 1-2 ആണെങ്കിൽ മാക്സിമം നമ്മൾ അതിട്ട് ഉപയോഗിച്ച് അതിനെ ചീത്തയാകും. പക്ഷേ ഇവിടെ കുറേ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റി മാറ്റി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രയോജനം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് വേണം, അല്ല ഷെയർ ചെയ്ത് മേടിക്കുന്നുണ്ടെങ്കിൽ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഡീൽ, ബമ്പർ ഡീലാണ് നാപ്തോൾ മലയാളത്തിലൂടെ കാത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് 10 ബെഡ്ഷീറ്റാണ്. ആലോചിച്ച് നോക്കിയേ, ഒരു 5 ഡബിൾ ബെഡ്ഷീറ്റും 5 സിംഗിൾ ബെഡ്ഷീറ്റിലൊക്കെ മാർക്കറ്റിൽ നിങ്ങൾക്ക് ലഭിക്കാമെന്ന് അറിയില്ല. പക്ഷേ നാപ്തോൾ മലയാളത്തിൽ അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവറിനും കൂടെയാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. വെറും 1995 ഏറ്റവും നല്ല ഡീലാണ്. ഈ ഒരു ഡീൽ മിസ് ചെയ്യാണ്ട് ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ ഏത് ജില്ലയും സ്ഥലവും എല്ലാവർക്കും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ ശരിയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് വേറൊരു കാര്യം, അടൂരായിക്കോട്ടെ, വൈക്കമായിക്കോട്ടെ, ഒയ്യൂരായിക്കോട്ടെ, എല്ലായിടത്തും നിങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മടിച്ചിരിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. 10 ബെഡ്ഷീറ്റുകളാണ്, 11 മിനിറ്റുകൾ. ഇവിടെ നമുക്ക് നോക്കാം, 3D ലോകമാണ്. 5 ഡബിൾ ബെഡ്ഷീറ്റ്, 5 സിംഗിൾ ബെഡ്ഷീറ്റ്, മാച്ചിങ് ആയിട്ട് 15 പില്ലോ കവർ. ടോട്ടലി നമുക്ക് നോക്കുകയാണെങ്കിൽ 5 എണ്ണത്തിന് നിങ്ങൾ മാർക്കറ്റിലും ഇവിടെ നാപ്തോൾ മലയാളത്തിൽ 1995 രൂപ കൊടുത്തു. പക്ഷേ ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു 10 ബെഡ്ഷീറ്റും 15 പില്ലോ കവറും 1995. 5 ഡബിൾ ബെഡ്ഷീറ്റും 5 സിംഗിൾ ബെഡ്ഷീറ്റും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവേഴ്സും നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ലാസ്റ്റ് 11 മിനിറ്റുകൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത് 14 ജില്ലകൾക്കായിട്ട്. അപ്പൊ മടിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും. ബെഡ്റൂമില് ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ ആ ഒരു ചേഞ്ച്, ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ വീട്ടിലേക്കുണ്ട്. മാത്രമല്ല ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് ബെഡ്ഷീറ്റിനുള്ളത്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഡീലാണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. കളർ പോകുന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. എത്ര നിങ്ങൾ വാഷ് ചെയ്താലും ശരി, നമുക്ക് ഇതുപോലെ എന്താ പറയാ, കല്ലിലിട്ട് വാഷ് ചെയ്താലും ശരി, ഹാൻഡ് വാഷ് ആയിരുന്നാലും മെഷീൻ വാഷ് ആയിരുന്നാലും ശരി, എന്ത് ചെയ്താലും ഒന്നാവുന്നില്ല. കാരണം നാപ്തോൾ മലയാളത്തിലൂടെ ബമ്പർ ഡീലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെ ബെഡ്ഷീറ്റിന്റെ മായ ലോകം, അതും 3D ലോകം എന്ന് വേണമെങ്കിലും പറയാം. പെർ പീസിന് 80 രൂപ മാത്രമാണ് ബെഡ്ഷീറ്റിന്റെ പില്ലോ കവർ. അപ്പൊ 3D ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ബെഡ്ഷീറ്റ് നമുക്ക് കാണാം. ഏറ്റവും നല്ല യെല്ലോ ബേസ് ആണ്. മാത്രമല്ല വൈറ്റ് കളറിലെ ഫ്ലോറൽ തീമാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് 10 മിനിറ്റുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ നമുക്ക് മനസ്സിലാക്കാം. അതേപോലെയുണ്ട്, 1 അല്ല 2 എണ്ണം നമുക്ക് വരുന്നുണ്ട്. ഇത് രണ്ടും മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. 7 വീതി 7 നീളമൊക്കെ ഉണ്ടല്ലേ. നല്ല ലെങ്ത്തും നല്ല ഹൈറ്റ് നമുക്ക് നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണ്. സ്വാന്റെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മേലെ റോസിന്റെ ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ മേലെ നമുക്ക് സീസണൽ ഫ്ലവർ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ ഉണ്ട്. ഇപ്പൊ നമ്മൾ മട്ടന്നൂര്, ആറ്റിങ്ങൽക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണോ, തൃശ്ശൂർ, കൊല്ലംകാർ കണ്ടുകൊണ്ടിരിക്കുകയാണോ, നിങ്ങളുടെ വീട്ടിൽ ഈ കളർ ബെഡ്ഷീറ്റ് നന്നാവുകയാണെങ്കിൽ വിളിക്കാമല്ലോ. അവിടെ നമ്മൾ കണ്ടത് ടോട്ടലി ഡിഫറെന്റ് ആണ്. കാരണം ഒരു സൺഫ്ലവർ നമ്മൾ പൂന്തോട്ടത്തിൽ, അതായത് തോട്ടത്തിൽ പോയൊരു ഫീലാണ്. ഇവിടെ നമുക്ക് അതിനോടൊപ്പം തന്നെ ബട്ടർഫ്ലൈ 3D പ്രിന്റിൽ നമുക്ക് മനസ്സിലാക്കാം. വലുതായിട്ട് കാണാം. കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. ഇനി നിങ്ങളുടെ ബെഡ്റൂമിൽ, മാസ്റ്റർ ബെഡ്റൂമിൽ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ വരുന്നുണ്ട്. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഉണ്ട്, വേറൊന്നുമല്ല, ഇവിടെ നമുക്ക് ബോർഡേഴ്സ് എല്ലാം സ്റ്റിച്ച് ആണ്. കണ്ടല്ലോ, ഈ ബോർഡേഴ്സ് എല്ലാം നമുക്ക് സ്റ്റിച്ചിങ് ഉണ്ട്. അതിനാൽ തന്നെ നമുക്കിത് വേണമെങ്കിൽ ടക്കിൻ ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഇളകി പോകുന്നത് അത്രയും ലെങ്ത് നമുക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് എല്ലാ ബെഡ്ഷീറ്റിലും വന്നിരിക്കുന്നത്. അടുത്തത് റോസിന്റെ തീമിലാണ്. നല്ല ഭംഗിയാണ്. നമ്മളൊന്ന് നോക്കി ആ ഒരു റോസിന്റെ പ്രിന്റും ശരി, അതിലേക്ക് കൊടുത്തേക്കുന്ന ആ ഒരു 3D ലോകത്തിലാണ് കൊടുത്തേക്കുന്നത്. അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഈ ഒരു പില്ലോ കവർ എന്ന് പറയുന്നത് നല്ല ഭംഗിയിലാണ് കൊടുത്തേക്കുന്നത്. നല്ല കളർ കോമ്പിനേഷനും കൂടിയിട്ടാണ്
ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല സ്റ്റിച്ചിങ് കൂടിയിട്ടാണ് വന്നത്. അതാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളെല്ലാം കണ്ടു. ഇനിയിപ്പോ ബ്ലൂ ബേസിലാണ് കാണുന്നത്. ഡോൾഫിൻസ് എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതും 3D പ്രിന്റ് ആകുമ്പോൾ വെള്ളത്തിനടിയിൽ പോയ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അതാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം മാർക്കിൽ പോയി കഴിഞ്ഞാൽ 1196 രൂപ. പക്ഷെ ഇവിടെ പെർ പീസിന് 80 രൂപ മാത്രം. ബെഡ്ഷീറ്റിന് 80 രൂപ, പില്ലോ കവറിന് 80 രൂപ. ഇവിടെ കിട്ടും, നാപ്തോളിൽ കിട്ടും. യെസ്, ഇവിടെ നിങ്ങൾക്ക് സിംഗിൾ ബെഡ്ഷീറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല സിംഗിൾ ബെഡ്ഷീറ്റ് ആണ്. അതിനോടൊപ്പം തന്നെ മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് ഇതുപോലത്തെ നല്ലൊരു പില്ലോ കവർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ സമയം 8 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു സിംഗിൾ കണ്ടു. അടുത്ത ഒരു സിംഗിൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് കോമ്പിനേഷനിലാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. ബ്ലാക്കിൽ നമുക്ക് ഹണികോം ഡിസൈനിൽ, അതിലും നമുക്ക് റോസ് ഒക്കെ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നല്ല ലെങ്ത്തിലൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റ് നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഓരോ ബെഡ്ഷീറ്റുകൾക്ക് ഓരോ ഭംഗിയാണ്. നമ്മൾ ഇവിടെ കാണുന്ന ഈ ബെഡ്ഷീറ്റ് ലൈറ്റ് ആണ്, പക്ഷെ ഒരുപാട് ഫ്ലോറൽ വർക്കാണ്. മാച്ചിങ് ആണ് പില്ലോ കവർ നമുക്ക് വരുന്നുണ്ട്. ഇത് ഓക്കെ കണ്ടു. ഇനി ഇപ്പുറത്ത് വരുന്ന സമയത്ത് നമുക്ക് ബ്ലൂ ആണ്. ബ്ലൂ ബേസിൽ വൈറ്റ് കളർ കോമ്പിനേഷൻ, ഫ്ലോറൽ തീം, കുറച്ചുകൂടെ ഭംഗിയാണ്. എല്ലാവർക്കും ഉപയോഗിക്കാം. സിംഗിൾ ബെഡ്ഷീറ്റ് മുതിർന്നവരുണ്ടെങ്കിൽ അവരുടെ ബെഡ്റൂമിലേക്ക് ഉപയോഗിക്കാം. വേണമെങ്കിൽ പുതപ്പായിട്ട് ഉപയോഗിക്കാം. ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോയി ഉപയോഗിക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു സിംഗിൾ ബെഡ്ഷീറ്റിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല പില്ലോ കവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു കളർ കോമ്പിനേഷൻ പോലും ഇതിനകത്ത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ആ ഒരു ഡിസൈനും ശരി, ആ ഒരു അട്രാക്റ്റീവ് ആയിട്ട് കളർ കോമ്പിനേഷൻ ആയിരുന്നാൽ കുറെ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും ഇത് കളർ പോകുന്നുള്ളത്. അത് പോകുന്നുള്ളത് പറയുന്നല്ല, പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. ദ കളർ ഫസ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഹാൻഡ് വാഷോ മെഷീൻ വാഷോ ചെയ്യുന്ന സമയത്ത് ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാം. കളറൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ബെഡ്ഷീറ്റ് പഴയതായി പോകും. ബമ്പർ ഡീലാണ് നാപ്തോളിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് ടാഗോ ബൈ നേച്ചർ പ്രിന്റ് 3D ഡബിൾ ബെഡ്ഷീറ്റിന്റെ സെറ്റ്, അതുപോലെ തന്നെ 5 സിംഗിൾ ബെഡ്ഷീറ്റിന്റെ സെറ്റ് എല്ലാം കൂടെ ഒറ്റ സെറ്റ് ആയിട്ട് വരുന്നു. പെർ പീസ് 80 രൂപ. നിങ്ങൾ ആലോചിക്കുക എവിടെ കിട്ടും 80 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് അല്ല ഒരു പില്ലോ കവർ നാപ്തോളിൽ കിട്ടും? എന്തുകൊണ്ട്? ഡയറക്റ്റ് ഫാക്ടറി പ്രൈസിൽ. ഹോൾസെയിലർ ഇല്ല, റീറ്റെയിലർ ഇല്ല, ഡീലർ ഇല്ല, മീഡിയേറ്റർ ഇല്ല. ഇതെല്ലാം ഡയറക്റ്റ് നാപ്തോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം വേറെ വേറെ പ്രിന്റ് ആണ്, വേറെ വേറെ കളർ കോമ്പിനേഷൻ ആണ്. ഒരുപാട് കോൾസ് ഓർഡേഴ്സ് വരുന്നുണ്ട്. ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് നാപ്തോള്. മറക്കണ്ട, ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് സെറ്റ് ആയിരിക്കും. സമയം 7 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. കൊല്ലംകാർ കാണുവാണെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങിൽ അല്ല നിങ്ങളുടെ വീട്ടിലേക്ക് മാറ്റണം എന്ന് തോന്നുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. കോട്ടയംകാർ കാണുവാണെങ്കിൽ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. അങ്കമാലിക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേണം എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആലുവക്കാർ കാണുവാണെങ്കിൽ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു. ഇപ്പൊ മട്ടന്നൂരുകാർ കാണുവാണ്, കോഴിക്കോട് ആവട്ടെ, ഇപ്പൊ കാസർഗോഡ് ആയിരുന്നാലും ശരി, ഇപ്പൊ സുൽത്താൻ ബത്തേരി ആയിരുന്നാലും ശരി, ഇപ്പൊ നിങ്ങൾ കാക്കനാടുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ശരി, ഒല്ലൂരുകാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ശരി, ഷൊർണൂരുകാർ കാണുവാണെങ്കിലും ശരി, നമ്മുടെ വീട്ടിലേക്ക് ഈ ഒരു ബെഡ്ഷീറ്റ് നമുക്ക് വാങ്ങുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു. സമയം വെറും 6 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. ഈ ഒരു 6 മിനിറ്റിനകത്ത് ആർക്ക് വേണമെങ്കിലും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം ഇപ്പൊ തന്നെ. ഇപ്പൊ കേരളത്തെ മാത്രമല്ല കേട്ടോ, ബാംഗ്ലൂർ ആയിട്ടോ, ബാംഗ്ലൂർ നിങ്ങൾ കാണുന്നുണ്ടോ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ചെന്നൈയാണോ ചെന്നൈ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. എവിടെ ആയാലും നിങ്ങൾക്ക് ആ കോഡ് നോട്ട് ചെയ്യുക, പിൻ കോഡ് നോട്ട് ചെയ്യുക, സിമ്പിൾ ആയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അതിനുശേഷം നിങ്ങൾ ക്യാഷ് കൊടുത്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി. ഇതിനായിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ട, സമയം വേസ്റ്റ് ചെയ്യേണ്ട, ബെഡ്ഷീറ്റ് സെലക്ട് ചെയ്യേണ്ട. ഇനി ഓരോ ബെഡ്ഷീറ്റിന് ഓരോ സൈസാണ് നിങ്ങൾ നോക്കേണ്ട. കാരണം ഇവിടെ എല്ലാം പ്രോപ്പർ ആണ്, സെറ്റ് ആണ്. നിങ്ങളെല്ലാം കണ്ടു. തലശ്ശേരിക്കാരെ നിങ്ങൾക്ക് വേണോ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സമയം 6 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. വടകരയിൽ നിന്ന് നമുക്ക് കുറെ ആൾക്കാർ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് നിന്നും വിളിക്കുന്നുണ്ട്. അപ്പം നാപ്തോളിൽ തന്നെ 3D ലോകമാണ് ബെഡ്ഷീറ്റിന്റെ ലോകം. എന്താ കണ്ടല്ലോ, 5 ഡബിൾ ബെഡ്ഷീറ്റും മാച്ചിങ് ആയിട്ട് 10 പില്ലോ കവറും, 5 സിംഗിൾ ബെഡ്ഷീറ്റും മാച്ചിങ് ആയിട്ട് 5 പില്ലോ കവറും. ഇതിന് മുന്നത്തെ ഷോയിൽ 5 എണ്ണത്തിനാണ് 1999 കൊടുത്തത്. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിയ 10 ബെഡ്ഷീറ്റും 5 പില്ലോ കവറും 1999 നാപ്തോളിലൂടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്ന സമയം 5 മിനിറ്റ് മാത്രമാണ് ബാലൻസ് ഉള്ളത്. ഓരോരോ ബെഡ്ഷീറ്റും നമുക്ക് നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. നല്ല ലെങ്ത് വന്നിട്ടുണ്ട്, നല്ല സൈസ് ആണ്, സ്റ്റിച്ചിങ് ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്. 5 മിനിറ്റിനകത്ത് ആർക്ക് വേണമെങ്കിലും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. 4 ജില്ലകൾ ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, എവിടെ ഇരുന്നാലും നിങ്ങളുടെ പിൻകോഡ് പറഞ്ഞ് ഓർഡർ പ്ലേസ് ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിരിക്കും പ്രോഡക്റ്റ്. അതിനുശേഷം നിങ്ങൾ ക്യാഷ് കൊടുത്താൽ മതി. ക്യാഷ് ഉണ്ട്. ഇതിനായിട്ട് നിങ്ങൾ പുറത്തു പോകണ്ട, ബുദ്ധിമുട്ടണ്ട, ട്രാവൽ ചെയ്യണ്ട, സമയം കളയണ്ട. അത് നിങ്ങളുടെ ബഡ്ജറ്റില് മൊത്തത്തില് ബൾക്കായിട്ട് നാപ്തോളിലൂടെ നിങ്ങൾക്ക് എത്താൻ പോവുകയാണ്. അപ്പോ ബെഡ്ഷീറ്റിന്റെ ലോകമാണെന്ന് പറഞ്ഞു. അതിനുപരി നമുക്ക് കാണേണ്ടത് എന്താണ്? ഇവിടെ നമുക്ക് ബെഡ്ഷീറ്റുകളെല്ലാം എത്ര രൂപയ്ക്ക് നമ്മൾ മേടിക്കുന്നു? പെർ പീസ് 80 രൂപ. ബെഡ്ഷീറ്റിന്റെ പില്ലോ കവറിനൊക്കെ 80 രൂപ. അതാണ് നാപ്തോളിലെ 3D ലോകം. ഈ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ 3D പ്രിന്റ് ആകുമ്പോൾ കുറച്ചുകൂടി ഡിമാൻഡ് ആണ്. ഇവിടെ ബെഡ്ഷീറ്റ് ഫസ്റ്റ് നിങ്ങൾ കാണുന്ന യെല്ലോ ബേസിലാണ്, വലിയ വലിയ ഫ്ലോറൽ വൈറ്റ് കളറിലെ 3D പ്രിന്റ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. മാച്ചിങ് ആയിട്ട് 2 പില്ലോ കവർ ഉണ്ട്. ഫസ്റ്റ് ബെഡ്ഷീറ്റ് കണ്ടു. ഇനി സെക്കൻഡ് ബെഡ്ഷീറ്റ്. രണ്ടാമത്തെ ബെഡ്ഷീറ്റ് നല്ല പേർപ്പിളിൽ നമുക്ക് സ്വാൻ ഒക്കെ കൊടുത്തിട്ട് 4 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. അപ്പൊ ഈ ഒരു ബെഡ്ഷീറ്റിന്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ 2 പില്ലോ കവറാണ്. നിങ്ങൾ ഇവിടെ നോക്കി, ഒരെണ്ണം നിങ്ങൾ ഇവിടെ കണ്ടു, രണ്ടാമത്തെ നിങ്ങൾ കണ്ടു. കളർ കോമ്പിനേഷൻ ആണ്. പക്ഷേ മൂന്നാമത്തെ ഇതിന്റെ കംപ്ലീറ്റ് വൈബ്രന്റ് കളർ അതാണ്. നമുക്ക് വൈബ്രന്റ് കളേഴ്സ് മാത്രമല്ല, ഇവിടെ നമുക്ക് സൺഫ്ലവറിന്റെ പ്രിന്റും അതുപോലെ തന്നെ ബട്ടർഫ്ലൈ
മനസ്സിലായേ? അത് ഏറ്റവും വലിയ പ്രിന്റ് നമുക്ക് മനസ്സിലാക്കാം. 3D പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ ഒന്നല്ല രണ്ടെണ്ണം നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇത് കണ്ടു. അടുത്ത കാര്യം അടുത്തതിൽ നമുക്ക് റോസിന്റെ പ്രിന്റിലാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു റോസ് എന്ന് പറയുന്നത് ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിലും മാച്ചിങ് ആയിട്ടുള്ള പില്ലോ കവർ നിങ്ങൾ നോക്കിയേ എന്തുമാത്രം വെൽഡായിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പൊ അടുത്തത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിന്റെ എക്സാക്ട് കളർ കോമ്പിനേഷൻ നമുക്ക് ഓപ്പോസിറ്റ് കളറാണ് അല്ലെ. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറൊരു കളർ കണ്ടല്ലോ, അതേപോലെ തന്നെ മാച്ചിങ് ആയിട്ട് പില്ലോ കവർ ഒന്നല്ല രണ്ടെണ്ണമാണ്. അത് നമുക്ക് കടലിടി പോയ ഫീൽ ആണ്. കാരണം ഡോൾഫിനും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. ഇനി അടുത്ത സിംഗിൾ ബെഡ്ഷീറ്റിന്റെ ആദ്യത്തെ ബെഡ്ഷീറ്റും ഫ്ലോറൽ തീമിലാണ് കൊടുത്തേക്കുന്നത്. അതിന് നമുക്ക് നോക്കുകയാണെങ്കിൽ സിംഗിൾ പില്ലോ നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്, നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അപ്പൊ ഇത് മാത്രമല്ലാണ്ട് അടുത്തത് നമുക്ക് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ തന്നെ കുറെ ആൾക്കാരുടെ ഫേവറേറ്റ് കളറാണ്. റെഡ് റോസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു റോസും കൂടിയിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ബെഡ്ഷീറ്റും അതേപോലത്തെ ഒരു പില്ലോ കവറും ആണ് കിട്ടുന്നത്. ഇപ്പൊ ലൈറ്റ് കളറില് ഒരുപാട് നമുക്ക് എന്താ പറയാ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്ലോറൽ വർക്കാണ് ഈ ഒരു ബെഡ്ഷീറ്റ്. വേറെ പ്രത്യേകത സിംഗിൾ ബെഡ്ഷീറ്റ് മുതിർന്നവർക്ക് ഇഷ്ടപ്പെടും, കുട്ടികളുണ്ടെങ്കിൽ ഉപയോഗിക്കാം, ഒരു പുതപ്പായിട്ട് ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്ത ബെഡ്ഷീറ്റ് ബ്ലൂ കളർ ബേസിലാണ്. അത് വൈറ്റും ബ്ലൂവും കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് ആ ഒരു ഭംഗി. മാച്ചിങ് ആയിട്ട് പില്ലോ കവർ വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. കളർ പോകുന്നില്ല, ഈസി ആയിട്ട് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. ഒറ്റപ്പാലംകാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന സമയം 3 മിനിറ്റ് മാത്രമാണ് ബാലൻസ് ഉള്ളത്. ലാസ്റ്റ് 3 മിനിറ്റുകൾ മാത്രം. കളർ പോയില്ലെന്ന് നിങ്ങൾ ഷോപ്പിൽ പോയാൽ പറയും, പക്ഷെ പ്രൂവ് ചെയ്യില്ല. നാപ്തോൾ പ്രൂവ് ചെയ്യും. എന്തുകൊണ്ട്? നിങ്ങൾ ടിവിയിൽ കാണുമ്പോൾ ഒരുപാട് ഡൗട്ടുകൾ കാണും. അത് ക്ലിയർ ചെയ്യേണ്ട ഞങ്ങളുടെ കടമയാണ്. പക്ഷെ കടമയോടൊപ്പം തന്നെ കോംബോ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫാക്ടറി പ്രൈസിൽ വരുന്നുണ്ട്. അതാണ് ഈ ബാമ്പർ ഡീലിൽ നാപ്തോളിതാ നിങ്ങൾക്ക് വരാൻ പോകുന്നത് 1999 രൂപയ്ക്ക് 80 രൂപ പെർ പീസിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. 80 രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് അല്ലെ ഒരു പില്ലോ കവർ എവിടെ കിട്ടും? ലാസ്റ്റ് 2 മിനിറ്റുകൾ. 2 മിനിറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങ് പോകും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോഡ് നോട്ട് ചെയ്ത് വെക്കാം. ഇത്രയും വലിയ പേര് ഓർമ്മ കാണത്തില്ല, കാരണം ബെഡ്ഷീറ്റ് ഒരുപാടുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട് നാപ്തോൾ. അപ്പോൾ ഈ കോഡ് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഇത് തന്നെ ഓർഡർ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതിനുശേഷം ക്യാഷ് കൊടുക്കാം. തൊടുപുഴക്കാർ കാണുവാണെങ്കിൽ വിളിക്കാം, തിരുവല്ലക്കാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ബ്ലോക്ക് ബസ്റ്റർ ഡീലാണ് നാപ്തോൾ മലയാളത്തിലൂടെ ബെഡ്ഷീറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചാലക്കുടിക്കാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തൃശ്ശൂരുകാർ കാണുവാണോ നിങ്ങൾക്ക് വിളിക്കാം, ഒല്ലൂരുകാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാക്കനാടുകാർ കാണുവാണെങ്കിൽ വിളിക്കാം, ഒറ്റപ്പാലംകാർ കാണുവാണെങ്കിൽ വിളിക്കാം, പാലക്കാടുകാർ കാണുവാണെങ്കിൽ വിളിക്കാം, നെന്മാറക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു. ആലുവ ആയിരുന്നാലും ശരി, കാക്കനാടായിരുന്നാലും ശരി, ഇപ്പം നിങ്ങൾക്ക് നെടുമ്പാശ്ശേരിക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണോ, ഇപ്പോൾ പാലക്കാടുകാരായിരുന്നാലും ശരി, കോട്ടയം ആയിരുന്നാലും ശരി, ട്രിവാൻഡ്രം ആയിരുന്നാലും ശരി, ഏത് ജില്ലയും സ്ഥലവും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. ടിക് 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 വളരെ ഫാസ്റ്റ് ആയിട്ട് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരേ ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. എന്തിനും അടിച്ചിരിക്കണം. വേണമെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എവിടെ ഇരുന്നാൽ നിങ്ങളുടെ പിൻകോഡ് പറയുക, ഈ കോഡ് പറയുക, ഓർഡർ പ്ലേസ് ചെയ്യുക. എന്തിനു പഠിച്ചേക്കണം? വീട്ടിലേക്ക് മേടിച്ചോളൂ. ഷെയർ ചെയ്ത് മേടിക്കലും ഉപയോഗിക്കാം. ഗിഫ്റ്റ് ചെയ്യണോ അതിനും പെർഫെക്റ്റ് ആണ്. 10 ബെഡ്ഷീറ്റുകളാണ് നിങ്ങൾക്ക് വരുന്നത്. 5 ഡബിൾ ബെഡ്ഷീറ്റ്, 5 സിംഗിൾ ബെഡ്ഷീറ്റ്, 15 പില്ലോ കവർ. കണ്ണൂരുകാർ കാണുവാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന സമയം 1 മിനിറ്റ് മാത്രമാണ് ഇനി ബാലൻസ് ഉള്ളത്. ഈ ഒരു മിനിറ്റിനകത്ത് ഏത് ജില്ലയും സ്ഥലവും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ 75% ഡിസ്കൗണ്ടിലാണ് നാപ്തോൾ മലയാളത്തിലൂടെ ബ്ലോക്ക് ബസ്റ്റർ ഡീലാണ്, ബമ്പർ ഡീലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും നല്ലൊരു ഡീൽ. അതും ബെഡ്ഷീറ്റിന്റെ കോംബോയ്ക്കായിട്ടാണ് കാത്തിരിക്കുന്നത്. ഒരു പക്ഷേ പേര് പറയാൻ അറിഞ്ഞില്ലെങ്കിൽ 12500 എന്നുള്ള ഒരു കോഡ് നോട്ട് ചെയ്യുക. വീട്ടിൽ വന്നതിന് ശേഷം കാശ് കൊടുത്താൽ മതി. വെറും 1999. അത്രേ ഉള്ളൂ. ഒറ്റ വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന വലിയ കോംബോ. സമയമില്ല, സെക്കൻഡ് ബൈ സെക്കൻഡ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബെഡ്ഷീറ്റ് നമുക്ക് മനസ്സിലാക്കാം. സമയമില്ല. കൊല്ലംകാരെ നിങ്ങൾക്ക് വേണോ? കായംകുളം ആയിക്കോട്ടെ, കരുനാപ്പള്ളി ആയിക്കോട്ടെ, ഒയൂരായിക്കോട്ടെ, അടൂരായിക്കോട്ടെ, ഇനി ചങ്ങനാശ്ശേരി ആയിക്കോട്ടെ, തിരുവല്ല ആയിക്കോട്ടെ, കോട്ടയം ആയിക്കോട്ടെ, പത്തനംതിട്ട ആയിക്കോട്ടെ, കാക്കനാട് ആയിക്കോട്ടെ, ഇനി ചേർത്തല ആയിക്കോട്ടെ, ആലപ്പുഴ ആയിക്കോട്ടെ, അമ്പലപ്പുഴ ആയിക്കോട്ടെ, എവിടെ നിന്ന് കണ്ടാലും നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. 1999 രൂപ മാത്രം. MRP ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. MRP റേറ്റ് 8000 രൂപ. ഷോപ്പിൽ മേടിച്ചാൽ 8000 രൂപ, ഇവിടെ മേടിച്ചാൽ ഒറ്റ വിലയ്ക്ക് ഡയറക്റ്റ് ഫാക്ടറി പ്രൈസ്. അതും പെർ പീസിന് 80 രൂപ മാത്രമാണ്. ഒരു ബെഡ്ഷീറ്റ് ആയിരുന്നാലും പില്ലോ ആയിരുന്നാലും 80 രൂപ മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത്. 75% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്കായിട്ട് 3D പ്രിന്റിന്റെ അതും ബെഡ്ഷീറ്റാണ് കാത്തിരിക്കുന്നത്. അതും ആ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല കളർഫുൾ ആയിട്ട് നല്ല ഫ്ലോറൽ തീമിലാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ബെഡ്ഷീറ്റ് കാണാനും ശരി. ഇതിന്റെ വിലയും നമുക്ക് നോക്കുവാണെങ്കിൽ വരും 1999 കാത്തിരിക്കുന്നത്. അതായത് ഇവിടെ സെക്കൻഡ് ബൈ സെക്കൻഡ് ഷോ കഴിയാറായി. ഷോ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറൊരു കാര്യം, ഇവിടെ നമുക്ക് 10 ബെഡ്ഷീറ്റുകൾ, 5 ഡബിൾ ബെഡ്ഷീറ്റ്, 5 സിംഗിൾ ബെഡ്ഷീറ്റ് ഒറ്റ വിലയ്ക്ക് മാച്ചിങ് പില്ലോ കവറോടൊപ്പം. മറക്കണ്ട, 1999 മാത്രം.